Hi, hello. Welcome back to my channel. I am Sujay Mithu. നമ്മൾ പോകുന്നത് പുതിയൊരു വീഡിയോയിലേക്കാണ്. ഇന്ന് നിങ്ങളെ ഒരു സംഭവം പരിചയപ്പെടുത്താനായിട്ടാണ്, ഒരു ക്യാമറയെ പരിചയപ്പെടുത്താനായിട്ടാണ് നമ്മൾ പോകുന്നത്. ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് DJI Osmo ആക്ഷൻ ക്യാമാണ് ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ നേരത്തെ അൺബോക്സ് ചെയ്തതാണ്. ഇപ്പോൾ ഒന്നുകൂടി സംഭവം എങ്ങനെയൊക്കെയാണെന്ന് ഞാൻ കാണിച്ചത്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ഫീച്ചേഴ്സ് നോക്കാനായിട്ടാണെങ്കിൽ ആദ്യമേ തന്നെ ഇതൊരു ഡ്യുവൽ സ്ക്രീൻ ഫീച്ചർ വരുന്നുണ്ട്. അതുപോലെ തന്നെ HDR മോഡ് വരുന്നുണ്ട്, 4K വിത്ത് HDR മോഡ് വരുന്നുണ്ട്. അതുപോലെ തന്നെ 11 മിനിറ്റ് വാട്ടർ പ്രൂഫ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ റോക്ക് സ്റ്റഡി മോഡ് എന്ന് പറയുന്ന ഒരു മോഡ് നമുക്ക് ഇതിനകത്തുണ്ട്. അത് 60 ഫ്രെയിം പെർ സെക്കൻഡിൽ നമുക്ക് എന്താണ് 4K ഷൂട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ 1080pയിൽ 8x വരെ സൂം ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ബോക്സ് തുറക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് തന്നെ ഒരു കവറിങ്സിനകത്തായിട്ട് റൈറ്റ് സൈഡ് താഴെയായിട്ട് നമുക്കതിൻ്റെ ക്യാമറ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ബോക്സിനകത്തായിട്ടായിരിക്കാം അതിൻ്റെ ചാർജർ, ബാറ്ററി, അതുപോലുള്ള കാര്യങ്ങൾ. ഡുവൽ സ്ക്രീനിൻ്റെ കാര്യം പറയാനായിട്ടാണെങ്കിൽ ഫ്രണ്ടിൽ ഇത് കണക്ക് നമുക്ക് ഇവിടെ ഒരു ഡുവൽ സ്ക്രീൻ, അതായത് ഫ്രണ്ടിലൊരു സ്ക്രീൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കിലും ഒരു സ്ക്രീൻ ലഭിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ക്യാമറ ഇതാണ്. അപ്പോൾ ഇതിനകത്തൊരു കവറിങ്ങിനകത്താണ് ക്യാമറ വരുന്നത്. നമുക്ക് ഈ ഒരു ക്യാമറയുടെ ഈ ഒരു കവറിങ്സ് നമുക്ക് എപ്പോഴും ഊരി മാറ്റാനായിട്ടും എപ്പോഴും ഇടാനായിട്ടും പറ്റുന്നതാണ്. നമുക്ക് ഊരാനായിട്ട് ഈ ഒരു ക്ലിപ്പ് ഊരി നമുക്ക് ഈ ക്യാമറ ഇതിൽ നിന്ന് ഊരാൻ പറ്റുന്നതാണ്. കണ്ടില്ലേ, ഇതിൽ നിന്ന് നമുക്ക് ഊരാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ബോഡി എന്ന് പറയുന്ന ഒരു വെൽ ബിൽറ്റ് ബോഡി തന്നെയാണ്. അപ്പോൾ ഈ ഒരു കവറിങ്സിൽ നിന്ന് ഊരി നമുക്ക് ഇത് പുറത്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു ക്യാമറയ്ക്ക് ഒരു പ്രൊട്ടക്ടറായിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇത് ഈ ഒരു ഭാഗത്തായിട്ടാണ് നമുക്ക് ഈ ബാറ്ററി ഇടാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സ്വിച്ച് നമുക്ക് ഞെക്കിക്കൊണ്ടൊന്ന് സ്ലൈഡ് ചെയ്താൽ നമുക്ക് ഇവിടെ സി പോർട്ട്, അതായത് ഇതിൻ്റെ ചാർജർ വരുന്നതെന്ന് പറയുന്ന ഒരു സി പോർട്ട് ചാർജറാണ്. അതുപോലെ തന്നെ SD കാർഡ് ഇടാനുള്ള സ്പേസ് നമുക്ക് ഇവിടെ കാണാം. അതുപോലെ തന്നെ അതിൻ്റെ മുകളിലായിട്ട് QS എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, അതായത് ഒരു സ്വിച്ച് ഉണ്ട്. അത് നമുക്ക് ഇതിൻ്റെ കസ്റ്റമൈസേഷൻ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്വിച്ചാണ് ആ സ്വിച്ച് എന്ന് പറയുന്നത്. ഈ കസ്റ്റമൈസേഷൻ സ്വിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തുള്ളതൊന്ന് ഡിസ്പ്ലേ ഓൺ ഓഫ് സ്വിച്ച്, അതായത് ഈ ഒരു സ്വിച്ച് വെച്ച് നമുക്ക് ഡിസ്പ്ലേ ഓൺ ഓഫ്, അതുപോലെ തന്നെ പവർ ഓൺ ഓഫ് നമുക്ക് ഇതിനകത്ത് ചെയ്യാവുന്നതാണ്. ഇതൊന്ന് ഞെക്കി പിടിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരത്തേക്ക് 2 സെക്കൻഡ് ഞെക്കി പിടിച്ച് കഴിഞ്ഞാൽ ഇത് പവർ ഓൺ ഓഫ് ആവുന്നതാണ്. അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് ഞെക്കിയാൽ ഡിസ്പ്ലേ ഓൺ ഓഫ് ആവുന്നത്. ഇത് നമ്മുടെ ഷട്ടർ സ്വിച്ചാണ്. അപ്പോൾ ഈ ഒരു ബോക്സിനകത്ത് എന്തൊക്കെയായിരുന്നെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് തന്നെ ഇതിൻ്റെ ഒരു ബാറ്ററി ഒരു ബോക്സിനകത്തായിട്ട് വരുന്നുണ്ട്. ബാറ്ററി ഇതിനകത്തായിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ചാർജർ ഒരു സി പോർട്ട് ചാർജറാണ്, സി ടൈപ്പ് ചാർജറാണ്. പിന്നെ അതിൻ്റെ മൗണ്ട് കണക്ട് ചെയ്യാനായിട്ടുള്ള ഒരു കണക്ടർ. അതുപോലെ തന്നെ 2 മൗണ്ടും വരുന്നുണ്ട് അതിൻ്റെ കൂടെ. അപ്പോൾ ഈ ഒരു സാധനം കണക്ട് ചെയ്യാൻ നമുക്ക് വളരെ എളുപ്പമാണ്. അപ്പോൾ ഇത് കണക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് രണ്ടും എടുക്കുക, ജസ്റ്റ് ഇതായത് ഉണക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് ഒരു ടിക്ക് എന്നുള്ളൊരു ശബ്ദം കേൾക്കും. അതാണ് ഇതിൻ്റെ ലോക്ക് വീഴുന്ന ശബ്ദം. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞാൽ ഓക്കെ, ഇത് ലോക്ക് ആയെന്നാണ് അർത്ഥം. ഇനി ജസ്റ്റ് ക്യാമറ അതിൻ്റെ മുകളിൽ വയ്ക്കുക. ക്യാമറയ്ക്കകത്ത് ഇവിടെ വെക്കാനുള്ള ഒരു സംഭവമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഈ ക്യാമറ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഇതെടുക്കുക, ഇത് കണക്ട് ചെയ്ത് മനസ്സിലായല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്പേസിലോട്ട് നമുക്ക് ഈ ഒരു ഇതങ്ങോട്ട് കണക്ട് ചെയ്യുക. അപ്പോൾ ഇത് ജസ്റ്റ് കണക്ട് ചെയ്യുക. എന്നിട്ട് ഈ ഒരു സ്ക്രൂ എടുത്ത് നമുക്ക് ഇട്ട് ടൈറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ജസ്റ്റ് ടൈറ്റ് ചെയ്യുക. അപ്പോൾ ഇത് ഫിക്സ് ആയിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗമാണ് നമ്മൾ ഹെൽമെറ്റിലായാലും എന്തിലായാലും നമ്മൾ ഒട്ടിച്ച് വെക്കുക. ഇതുകൊണ്ട് തന്നെ 2 മൗണ്ട് ഉണ്ട്. അപ്പോൾ നമുക്ക് ആ മൗണ്ട് മാറി മാറി ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു ബാറ്ററി വരുന്നത് ഈ ഒരു ബോക്സിനകത്താണ്. DJIയുടെ ഒരു മാർക്കിങ്സ് ഒക്കെ ഉള്ളൊരു ബോക്സാണ്. ഇതാണ് നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ബാറ്ററി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ബാറ്ററി ഇടാനായിട്ട് നമുക്ക് ഈ ഒരു കവറിങ്സ് ഫസ്റ്റ് നമുക്ക് ഒന്ന് ഊരണം. ഇത് ഊരിയിട്ട് നമ്മൾ ഇതിനകത്താണ് ഇതിൻ്റെ ബാറ്ററി ഇടുന്നത്. അപ്പോൾ ഇത് ഊരി കഴിഞ്ഞിട്ട് ഈ ഒരു സ്പേസിലാണ് നമ്മൾ ഇതിൻ്റെ ബാറ്ററി ഇടുന്നതെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ബാറ്ററി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സാധനം ഒന്ന് ഓണാക്കി നോക്കാം. ഓണാക്കാനായിട്ട് ഈ ഒരു ഡിസ്പ്ലേ സ്വിച്ച് ജസ്റ്റ് ഒന്ന് ഞെക്കി പിടിച്ചുകൊണ്ടിരുന്ന ഇത് ഓണാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഓണാകുമ്പോൾ തന്നെ ഫസ്റ്റ് ഒരു ബാർകോഡിൻ്റെ ഒരു സിമ്പലാണ് വരുന്നത്. സംഭവത്തെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു ക്യാമറ നമുക്ക് എന്താണ് ഫോൺ DJIയുടെ ഒരു ആപ്പ് വഴി നമുക്ക് ഫോണിലോട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ അതിൻ്റെ മുകളിലത്തെ കവറിങ്സ് കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സ്ക്രീനാണ്. ഈ ഒരു സ്ക്രീനിൽ അപ്പോൾ ഇതിനകത്ത് SD കാർഡ് ഇല്ലാന്ന് കാണിച്ചിട്ടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് നമ്മൾ അഡീഷണലായിട്ട് SD കാർഡ് ഇടാതെ നമുക്ക് ഇതിനകത്ത് ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഉള്ള മെമ്മറി ഈ ഒരു ക്യാമറയ്ക്കകത്തില്ല. ഇൻറ്റേർണലായിട്ട് മെമ്മറി ഇതിനകത്തില്ല. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ഇതിനകത്ത് ഒരു കസ്റ്റമൈസ് ചെയ്യാനായിട്ട് നമുക്ക് ഒരു QS സ്വിച്ച് നമുക്ക് ഞെക്കാം. നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ QS സ്വിച്ച് നമ്മൾ ഞെക്കുമ്പോൾ നമുക്ക് ഇതിനകത്ത് തന്നെ ഓരോന്ന് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്നതാണ്. C1 എന്ന് പറയുന്ന വീഡിയോ ഇത് സെറ്റ് ചെയ്തിട്ടേക്കുവാണ്. അതായത് റോക്ക് സ്റ്റഡി അണ്ടർ വാട്ടർ AWB.
ഇത് മൂന്നും കൂടെ സെറ്റായിട്ടുള്ള ഒരു ക്യാമറയാണ് ഇപ്പോൾ സെറ്റായിട്ട് കിടക്കുന്നത്. അതായത് നമുക്ക് ഇതിൻ്റെ സെറ്റിങ്സ് കയറി നമുക്കിത് മാറ്റാൻ പറ്റുന്നതാണ്. അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. അപ്പോൾ ഇതിനകത്താണ് നമുക്ക് ഓരോ ഓപ്ഷൻ നമുക്ക് എടുക്കാൻ പറ്റുന്നത്. അതായത് C1 വീഡിയോ, അതാണ് സാധാ വീഡിയോ, പിന്നെ HDR വീഡിയോ, അതുപോലെ സ്ലോ മോഷൻ, ടൈം ലാപ്സ്, അതുപോലെ തന്നെ ഫോട്ടോ. ഈ ഒരു ഇത്രയും മോഡ് നമുക്ക് ഇതിനകത്തൂടെ മാറ്റാൻ പറ്റുന്നതാണ്. ഇനി നമുക്കിത് മാറ്റാനായിട്ട് ജസ്റ്റ് ഒരു 2 സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ തനിയെ മാറുന്നതാണ്. ആ മുകളിൽ നിന്ന് നമുക്ക് ഇതിനെ നമ്മുടെ സാധാ ഫോണിനകത്തെ കൂട്ട് തന്നെ നമുക്ക് മുകളിൽ നിന്ന് ഷട്ടർ എടുക്കാവുന്നതാണ്. ഈ ഒരു ഷട്ടർ എടുത്ത് കഴിഞ്ഞാൽ അതിനകത്ത് ഇത്രത്തോളം ഓപ്ഷൻസാണ് നമുക്കുള്ളത്. ഈ ഒരു ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് നേരത്തെ കണ്ട ആ ഒരു സെറ്റിങ്സ്, അതായത് റോക്ക് സ്റ്റഡി മോഡ് ഓൺ, അതുപോലെ തന്നെ അണ്ടർ വാട്ടർ 2.7K per 30 ഫ്രെയിം പെർ സെക്കൻഡ് ഉള്ള ആ ഒരു സെറ്റിങ്സാണ് കിടക്കുന്നത്. നമുക്കിതിനകത്ത് എന്താണ് കയറി പ്ലസ് കൊടുത്ത് നമുക്ക് മാറ്റാൻ പറ്റുന്നതാണ്. അതായത് നമുക്ക് ഫ്രെയിംസ് പെർ സെക്കൻഡ് മാറ്റാം. അതുപോലെ തന്നെ റോക്ക് സ്റ്റഡി മോഡ് ഓൺ ചെയ്യണോ ഓഫ് ചെയ്യണോ അതൊക്കെ നമുക്ക് മാറ്റി ഓരോ മോഡ് നമുക്ക് ഇതിനകത്ത് സേവ് ചെയ്തിടാൻ പറ്റുന്നതാണ്. ഇനി അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബ്രൈറ്റ്നസ്, അത് നമ്മൾ ഫോണിൽ ചെയ്യുന്ന കണക്ക് തന്നെ ഇത് കണക്ക് നമുക്ക് ബ്രൈറ്റ്നസ് കൂട്ടാനും കുറയ്ക്കാനും പറ്റുന്നതാണ്. ഇനി ഇത് ലോക്ക്, ഈ ഒരു ലോക്ക് സ്ക്രീൻ ലോക്ക്ഡാണ്. അതായത് നമ്മുടെ നമ്മളറിയാതെ എന്തെങ്കിലും ഓപ്ഷൻസ് ഓൺ ആവാതിരിക്കാൻ ഉള്ള ഒരു ഓപ്ഷനാണ് നമുക്ക് ഈ ഒരു സ്ക്രീൻ ലോക്ക് എന്ന് പറയുന്നത്. ഇനി ഒരു സ്ക്രീൻ ലോക്ക് മാറ്റാനായിട്ട് ജസ്റ്റ് സ്ക്രീൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ഒരു ഓപ്ഷനാണ് വരുന്നത്. ഈ ഒരു ഓപ്ഷന് ഈ ഒരു ലോക്ക് പിടിച്ച് മേപ്പോട്ട് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ലോക്ക് മോഡ് മാറുന്നതാണ്. ഇനി അതുപോലെ തന്നെ സെറ്റിങ്സ് കയറി കഴിഞ്ഞാൽ നമുക്ക് വോയിസ് കൺട്രോൾ, അതുപോലെ തന്നെ സ്നാപ്ഷോട്ട്, ക്വിക്ക് സെർച്ച്, വയർലെസ് കണക്ഷൻ, വിൻഡ് നോയ്സ് റിഡക്ഷൻ, സൗണ്ട്സ്, ഫേസ് ഓറിയൻറ്റഡ് എക്സ്പോഷർ, ഇതെല്ലാം നമുക്കിതിനകത്ത് മാറ്റാൻ പറ്റുന്നതാണ്. ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഇതിൽ കിടപ്പുണ്ട്. വിൻഡ് നോയ്സ് റിഡക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. അത് നല്ലൊരു ഫീച്ചർ തന്നെയാണ്. കാരണം വെച്ചാൽ നമ്മുടെ വോയിസൊക്കെ കറക്റ്റായിട്ട് പിടിച്ചെടുക്കാൻ ഇതുകൊണ്ട് സാധിക്കും. ഇനി വോയിസ് കൺട്രോൾ നമുക്ക് ഇതിനകത്ത് ഓഫ് ചെയ്യാം, ഓൺ ചെയ്യാം. അതുപോലെ തന്നെ വോയിസ് ലാംഗ്വേജ്, കമാൻഡിസ്റ്റ്, അങ്ങനെ കുറേ ഓപ്ഷൻസ് ഇതിൽ കിടപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് ഇതിനകത്ത് ഓരോ ഓപ്ഷൻസ് മാറ്റാൻ പറ്റുന്നതാണ്. ഇനി അതുപോലെ അത് കഴിഞ്ഞാൽ ഓട്ടോ റൊട്ടേറ്റ് എല്ലാം നമുക്ക് മാറ്റാം. ഓട്ടോ ഇടാം, ഓട്ടോ റൊട്ടേറ്റ് ഇടാം. അതുപോലെ തന്നെ അപ്പ്, ഡൗൺ, ഓട്ടോ, ഇത് 3 ഓപ്ഷൻസാണ് ഈ റൊട്ടേഷനകത്തുള്ളത്. ഓട്ടോ റൊട്ടേഷൻ കഴിഞ്ഞാൽ, അതായത് റൊട്ടേറ്റ് മോഡിൻ്റെ ഓപ്ഷൻ കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് നമുക്ക് സ്പോട്ട് മീറ്ററിങ്ങിൻ്റെ ഒരു ഓപ്ഷനാണ്. അത് നമുക്ക് ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് വോയിസ് കമാൻഡിനുള്ള ഒരു ഷോർട്ട് കട്ടാണ്. വോയിസ് കമാൻഡ് ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും ആയിട്ടുള്ളൊരു ഓപ്ഷനാണിത്. അതുപോലെ തന്നെ ഇത് ഫുൾ ഫ്രണ്ട് സ്ക്രീൻ ഓഫ്, അതുപോലെ തന്നെ ഫുള്ളും വൈഡും മാറ്റാനുള്ള ഒരു ഓപ്ഷനാണിത്. അപ്പോൾ ഷട്ടറിൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇത്ര ഓപ്ഷൻസാണ് കാണാൻ സാധിക്കുന്നത്. ഇനി ഇതിൻ്റെ ഇപ്പോൾ ഇതേ റോക്ക് സ്റ്റഡി മോഡ് ഓണാണ്, അതുപോലെ തന്നെ അണ്ടർ വാട്ടർ ഓണാണ്, അതുപോലെ തന്നെ വോയിസ് കമാൻഡ് ഓണാണ്. ഇത് 3 ഓണായി കിടക്കുകയാണ്. അതുപോലെ തന്നെ 2.7K per 30 ഫ്രെയിം പെർ സെക്കൻഡാണ് ഇപ്പോൾ ഇത് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ക്യാമറയ്ക്കകത്ത് വരുന്ന വേറൊരു ഫീച്ചർ എന്ന് പറയുന്നത് ഡുവൽ സ്ക്രീനാണ്. ഇതിന് ബാക്കിൽ ഒരു സ്ക്രീനുണ്ട്, അതുപോലെ തന്നെ ഫ്രണ്ടിലും ഒരു സ്ക്രീനുണ്ട്. അപ്പോൾ ഈ ഒരു സ്ക്രീൻ നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് നമ്മൾ ജസ്റ്റ് നമ്മുടെ 2 ഫിംഗർ എടുക്കുക, അതും ജസ്റ്റ് ഡബിൾ ടാപ്പ് ചെയ്യുക. നമുക്ക് സ്ക്രീൻ സ്വിച്ചായി ഫ്രണ്ട് ആവുന്നതാണ്. അപ്പോൾ സ്ക്രീൻ സ്വിച്ചായി ഫ്രണ്ട് വന്നിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഇത് നമുക്ക് തിരിച്ച് കൊണ്ടുപോകണമെങ്കിൽ ജസ്റ്റ് ഇവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്താൽ ആ ഒരു സ്ക്രീൻ തിരിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വോയിസ് കമാൻഡ് വഴി നമുക്ക് ഈ ഒരു സ്ക്രീൻ സ്വിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. അതിനായിട്ട് ജസ്റ്റ് നമ്മൾ സ്ക്രീൻ സ്വിച്ച് എന്ന് പറഞ്ഞാൽ മാറുന്നതാണ്. ഞാൻ കാണിച്ചു തരാം. സ്ക്രീൻ സ്വിച്ച് കേട്ടോ, പറയുമ്പോൾ തന്നെ അത് സ്ക്രീൻ മാറി ഫ്രണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒന്നുകൂടെ പറയാം, സ്ക്രീൻ സ്വിച്ച് ഉണ്ടോ. നമ്മൾ ഈ സ്ക്രീൻ സ്വിച്ച് എന്നുള്ളൊരു കമാൻഡ് കൊടുക്കുമ്പോൾ ഫ്രണ്ടും ബാക്കും നമുക്ക് മാറി സ്ക്രീൻ എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഫ്രണ്ട് സ്ക്രീൻ എന്ന് പറയുന്നത് നമുക്ക് സെൽഫി ഒക്കെ എടുക്കാൻ നല്ല പ്രയോജനപ്പെടുന്ന ഒരു കാര്യമാണ് ഈ ഫ്രണ്ട് സ്ക്രീൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ക്യാമറയുടെ ബാറ്ററിയുടെ കാര്യം നോക്കാനാണെങ്കിൽ ഒരു 1300 mAh വരുന്ന ഒരു ബാറ്ററിയാണ് ഇതിനകത്ത് വരുന്നത്. ഇനി ഇതിൻ്റെ ബാറ്ററി എത്ര നേരം നിൽക്കും, അതായത് ഒരു ഫുൾ ചാർജിന് ശേഷം എത്ര നേരം നിൽക്കുമെന്ന് ചോദിച്ചാൽ നമുക്ക് 2 ഓപ്ഷനാണ് വരുന്നത്. ഒന്ന്, റോക്ക് സ്റ്റഡി മോഡ് ഓഫ് ചെയ്തുകൊണ്ട് നമുക്ക് 1080p per 30 ഫ്രെയിം പെർ സെക്കൻഡിൽ നമുക്കിത് 135 മിനിറ്റ് വരെ ഉപയോഗിക്കാം. അതായത് ഏകദേശം 2.25 മണിക്കൂറിനകത്ത് വരെ നമുക്കൊരു ക്യാമറ നമുക്ക് ഉപയോഗിക്കാം. ഇനി അതുപോലെ തന്നെ രണ്ടാമത്തെ ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ നമുക്ക് 4K per 60 ഫ്രെയിം പെർ സെക്കൻഡിൽ നമുക്ക് റോക്ക് സ്റ്റഡി മോഡ് ഓൺ ചെയ്തുകൊണ്ട് നമുക്ക് 1 മണിക്കൂറിനുള്ളിൽ വരെ നമുക്ക് ഈ ഒരു ക്യാമറ യൂസ് ചെയ്യാം. ഇനി പറയാനായിട്ടാണെങ്കിൽ ഇതിൻ്റെ ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത് ഏകദേശം 26,000 രൂപയാണ്. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ ഞാൻ ഏകദേശം ഒരു 30 മിനിറ്റോളം, അതായത് 20-30 മിനിറ്റോളമാണ് ഞാനിപ്പോൾ ഈ ഒരു ക്യാമറ യൂസ് ചെയ്തത്. ആ ഒരു യൂസിനുള്ളിൽ തന്നെ ക്യാമറ ചെറുതായിട്ട് ഹീറ്റ് ആവുന്നതായിട്ട് എനിക്ക് ഒരു ഫീൽ വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ ക്യാമറയുടെ ഫീച്ചേഴ്സ് എന്നൊക്കെ പറയുന്നത് ഇത്രയാണ്. അപ്പം ഇനിയും എൻ്റെ പുതിയ പുതിയ വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പുതിയൊരു വീഡിയോ വരുന്നത് വരെ ബൈ ആൻഡ് സ്റ്റേ ട്യൂൺഡ് ആൻഡ് ബൈ.